ഈ പറഞ്ഞ പോലെ ചെന്നൈ കേന്ദ്രീകരിച്ചാണ് ഷൂ സിനിമ തുടങ്ങുന്നത്, കേരളത്തിലേക്ക് വരുന്നത്, അങ്ങനെ ഒരു യാത്രയൊക്കെ ആയിരുന്നു സിനിമ. നേരത്തെ പറഞ്ഞു കോടമ്പാ ചെന്നൈയില്ല, മദ്രാസ്, മദ്രാസ് സോറി, മദ്രാസാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ചെന്നൈ, മദ്രാസ്, യെസ് മദ്രാസ്. ഞാൻ ചെന്നൈ വിട്ടു, ചെന്നൈ വിട്ടു, മദ്രാസാണല്ലോ, ശരിയാണ്. നമ്മൾ എം ജി ആറിനെയൊക്കെ കണ്ട് വളർന്ന ആളുകൾ അല്ലേ. ഇതൊക്കെ സിനിമയിൽ കുറേ സിനിമയ്ക്കുള്ളിലെ കഥ പറയുന്ന സിനിമയായിട്ട് എനിക്ക് തോന്നി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രൊഡ്യൂസറിനെ കൊണ്ട് ഡയറക്ടറാക്കി എടുത്തിട്ട് വന്ന് നാറ്റിച്ച് വിട്ടപ്പോൾ എനിക്ക് കുറച്ച് സമാധാനമായി. അതിൽ ഒരു ബിഗ് സല്യൂട്ട്. അതൊക്കെ ഇങ്ങൾക്ക് ഒരു സമാധാനം എനിക്കറിയാം. അല്ല, നമ്മളൊക്കെ ഒരു സീൻ വേണമെന്ന് ചോദിച്ചാൽ തരാന്ന് പറഞ്ഞിട്ട് ആ സീൻ വരെ കൈകാര്യം ചെയ്തെടുത്തില്ലേ? അത് മോശമായി, അത് മോശമായി. സ്റ്റോറി പറഞ്ഞു എന്താണ്, എന്താ അത് ഞാൻ അഭിനയിക്കാൻ വേണ്ടി വെച്ചിരുന്നാൽ ത്യാഗരാജൻ മാസ്, രവി ത്യാഗരാജൻ, ത്യാഗരാജൻ മാഷ മോൻ അഭിനയിക്കേണ്ടായിരുന്നു. അല്ല, അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചുകഴിഞ്ഞാല് പുള്ളിയുടെ ഫ്ലൈറ്റിന് സമയമായി. അപ്പോ ഞാൻ, അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ചുറ്റും നോക്കുമ്പോ പെട്ടെന്ന് ഒരാള് വേണമല്ലോ, റെട്രോ ലുക്ക് ഉള്ള ആരാള വിശാഖ് കണ്ടു. പക്ഷെ ഇവനോട് പറഞ്ഞു ഇനി ഇവൻ ചെയ്യൂല. അപ്പൊ ഞാൻ നേരെ ചെന്നിട്ട് പറഞ്ഞു, രവി ത്യാഗരാജന്റെ ഫ്ലൈറ്റിന് സമയമായി, രാത്രിയത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ഫെയർ ഇത്രയുണ്ട്, അപ്പൊ അത് വേണോ, ഇതിന് പകരം നീ അഭിനയിക്കുന്നു, പ്രൊഡ്യൂസർ ആണല്ലോ. അപ്പൊ ഒരു ചെലവ് കൂടുന്നൊരു കാര്യം വന്നപ്പോ തൊപ്പിയെടുത്തിട്ട് ആക്ഷൻ, ചെറിയ പാട്ടിനിടയിൽ വരുന്നൊരു ചെറിയ സീനിലാണെങ്കിൽ അത് മനപ്പൂർവ്വം തന്നാട്ടോ പണി. കുറെ ആൾക്കാരുണ്ടല്ലോ, കുറച്ച് ആൾക്കാർ, അല്ല കുറെ ആൾക്കാരല്ല, വളരെ കുറച്ച് ആൾക്കാർ, വളരെ കുറച്ച് ആൾക്കാർ അത് കണ്ടിട്ട് ഇത് ടൊവിനോ ആണോ എന്നൊക്കെ ചോദിച്ചു. ഇത് കണ്ണുകൂട്ടനാണോ ഈ പറയുന്നത്? അല്ല, അത് അത് ഈ പാട്ടിൽ വന്നോണ്ട് ആ സീൻ ഭയങ്കര വൈറലായി. ആണോ? ടീസറിലും നല്ല രീതിയിൽ വൈറലായി, ട്രെയിലറിലും നല്ല രീതിയിൽ വൈറലായി. ഇതിന് പറഞ്ഞല്ലോ എല്ലാം നാറികളും ഉണ്ട്, അതിനെക്കാട്ടിലും ഉണ്ടല്ലോ. അല്ല, അങ്ങനെ ടൈലോളോട് ഞാൻ പറഞ്ഞാൽ നീ പ്രഷർ ചെയ്യല്ല, അങ്ങനെ പറയുന്നൊരു ഉണ്ടോട്ട് എഴുതും എല്ലാ നാറികളും ഉണ്ടെന്ന് എന്ന് പറഞ്ഞ പോലെ ആയിപ്പോ എന്ന് പറഞ്ഞു അല്ലേ. ഇല്ലില്ല, അത് അതാ ആ ഒരു ഡയലോഗ് ഈശ്വര, ഞാൻ എവിടെ പോയാലും എന്നോട് ഇതാ പറയുന്നത്. അല്ല, ഉള്ളതെല്ലാം എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതെ, ഇനി ഞാൻ പറയുന്നത് പ്രഷർ ഓർക്കലുണ്ട്, ഇവരെ ഉപയോഗിച്ച് ഞാൻ ഇങ്ങനെ അഹങ്കാരം പറഞ്ഞത് പോലെ അതിലാത്തുള്ള ഡയലോഗ് ഞാൻ പറഞ്ഞത്. അതെ, പറഞ്ഞേക്കല്ല ഈ പ്രഷർ നമ്മള്. അതെ അതെ, പടത്തിലുള്ള ഡയലോഗാണ്. ഞാൻ എയർലേക്കിട്ടാരില്ലോ, ഞാൻ എയർലേക്കിട്ടാരില്ലോ. അങ്ങനെ അതിനകത്ത് അഭിനയിക്കുകയും ചെയ്തു അല്ലേ. ഒറ്റ ഷോട്ടാണ് ആ. അപ്പൊ ആ അതിൽ എത്ര ലാഭം കിട്ടി? അതില്ല, ആ ഫ്ലൈറ്റ് ടിക്കറ്റ് മാറിയത്, ഫ്ലൈറ്റ് ടിക്കറ്റ് ഒരു 10 രൂപ, കാരണം ഉച്ചയ്ക്കാണ് പറയുന്നത് വൈകിട്ട് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യണം. അപ്പൊ ഇവിടുന്ന് ചെന്നൈ പോകുമ്പോൾ ഒരു 10 രൂപ എന്തായാലും ആവുമായിരുന്നു. ആ ലാഭം നമുക്ക് കിട്ടി, അത് മാത്രമാണ് ഇനി നമുക്ക് ലാഭം ഒപ്പിച്ചു തന്നിട്ട്. ഇല്ല, അത് ഞാൻ ഒരിക്കലും, കാരണം വിനീത് ഈ പടം ആക്ച്വലി സ്ക്രിപ്റ്റ് എല്ലാം വായിച്ചപ്പോ ഞാൻ ഓർത്തു, സ്ക്രിപ്റ്റ് അല്ല സ്റ്റോറി കേട്ടപ്പം വീണ്ടും ഒരു ചെറിയ പടം എല്ലാം ആയിരിക്കും ഓർത്തു. പിന്നെ സ്ക്രിപ്റ്റ് ഡീറ്റെയിലിംഗ് പോയപ്പോൾ മനസ്സിലായി ഇത് ഇവിടെ കൊണ്ടൊന്നും നിൽക്കത്തില്ല, ഒരു പ്രോപ്പർ പ്ലാനിങ് എല്ലാം വേണമെന്ന്. പക്ഷേ വിനീത് ആ പ്രീ പ്രൊഡക്ഷൻ സമയത്ത് ഈ ഓരോ ഷോർട്ട് ഡിവിഷൻ ചെയ്ത് ഓരോ നമ്പർ ഓഫ് ഡേയ്സ് കുറച്ച് ഭയങ്കര പക്ക പ്ലാനിങ് ആയിരുന്നു മൊത്തത്തിൽ. ഈ പടം വിനീത് ഒരു വിനീതിൻ്റെ ഒരു ഇൻപുട്ട് കൊണ്ടാണ് ഈ 40 ഡേയ്സ് തീർന്നത്, അല്ലെങ്കിൽ ഇത് ഒരിക്കലും നടക്കത്തില്ല. അല്ല, ഞാൻ തുടക്കത്തിൽ വിനീത് പറഞ്ഞ കുറേ ദിവസം ഷൂട്ട് ഉണ്ടാവും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ തീർന്നത് ഭയങ്കര അത്ഭുതമാണ്. അതിൽ ഒരാളും കൂടെ ഉണ്ട്, ഇതൊക്കെ പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഞങ്ങളുടെ അസോസിയേറ്റ് അഭയ്, അഭയ് വാര്യർ, അഭയ് പ്രിയനങ്ങളുടെ അസോസിയേറ്റ് ആയിരുന്നു. അപ്പോൾ അഭയുടെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന പോലെ നമുക്കിത് ചെയ്യണം. അപ്പോൾ അഭയ് പ്രിയനങ്ങളുടെ കൂടെ വർക്ക് ചെയ്തുകൊണ്ട് പ്രിയനങ്ങളുടെ സ്പീഡിലാണ് അവൻ ചാർട്ട് ചെയ്തത്. അപ്പോൾ അത് തന്നെ 46 ഡേയ്സ് ആയിരുന്നു. അപ്പോൾ ആദ്യം എത്രയെന്ന്, 65 ദിവസം. അപ്പോൾ നമ്മൾ പറഞ്ഞു അഭയ് പിടിക്കണം, നീ കുറയ്ക്കുക. അപ്പോൾ എന്നിട്ട് ഓക്കെയാണ്. അപ്പോൾ കുറച്ച് അത് പിന്നെ നമ്മൾ ലൈറ്റ് വെച്ച് പ്ലാൻ ചെയ്തു, അതായത് ഈ ലൈറ്റിൽ ഈ സീൻ, ഈ ലൈറ്റിൽ ഈ സീൻ, അങ്ങനെ. പിന്നെ ചില ആർട്ടിസ്റ്റ് നമുക്ക് ഡേറ്റ്സ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തന്ന്, അപ്പോഴേക്കും അത് വീണ്ടും ഒന്ന് കോമ്പാക്റ്റ് ആയി വന്നു. അങ്ങനെ അവസാനം 46 ഡേയ്സിൻ്റെ ചാർട്ടുമായിട്ടാണ് ഞങ്ങൾ ഷൂട്ടിന് തുടങ്ങുന്നത്. പക്ഷേ പടം 40 ഡേയ്സിൽ തീർന്നു. അത് വലിയൊരു അനുഗ്രഹമാണ്, അത് ആ ടീമിൻ്റെയാണ്. നമ്മുടെ ടീം പ്ലാനിങ് നന്നായിട്ടുണ്ടായിരുന്നു. ആക്ച്വലി നമ്മുടെ ഷൂട്ടിന് മുമ്പ് ഒരു 2 മാസം നമ്മളെല്ലാവരും കൊച്ചി തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഡെയിലി രാത്രി ഒരു ഒരു കൺഫ്യൂഷൻ വരികയാണെങ്കിൽ ഞാൻ വിനീതിനെ വിളിക്കും, അല്ലെങ്കിൽ വിനീത് കാണുന്ന തൊട്ട് മേലും താഴെ ഞങ്ങൾ നിന്നുകൊണ്ടിരുന്നത്. അപ്പൊ എല്ലാവരും ഇരുന്ന് അത് പ്ലാൻ ചെയ്തിട്ടാണ് ഷൂട്ടിംഗ് ഇറങ്ങിയത്. അപ്പൊ വിനീത് കറക്റ്റായിട്ട് എൻ്റെ ഇന്ന കാര്യത്തിൽ ഇന്ന കാര്യങ്ങൾ വേണം, നമുക്ക് ബാക്കിയുള്ളത് ഇപ്പം എന്തെങ്കിലും കോസ്റ്റ് കൂടുന്ന ഏരിയ ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. അപ്പോൾ എല്ലാം ഷൂട്ടിന് മുമ്പ് ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് ഫുള്ളായിട്ട് നടന്നത്. പിന്നെ എല്ലാവരും കൂടെ നിന്നു, കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെൻ്റ്, ആർട്ട്, പ്രൊഡക്ഷൻ, ADs എല്ലാവരും ബാക്ക് ടു ബാക്ക് കൂടെ നിന്നുകൊണ്ടാണ് നമുക്ക് ഇതിൽ എത്തിക്കാൻ പറ്റിയത്. തീർച്ചയായിട്ടും അതെ. ഈ പറഞ്ഞതുപോലെ പഴയ കാലഘട്ടത്തിൻ്റെ കഥ പറയുമ്പോൾ നമുക്ക് മറ്റാളുകളെ സമീപിച്ചിരുന്നു. ഇപ്പം പ്രിയദർശൻ്റെ അസോസിയേറ്റ് എന്ന് പറഞ്ഞു,
പ്രിയൻ സാറുമായിട്ട് വല്ലതും സംസാരിച്ചു, നമുക്ക് ഈ സിനിമയിലെ കുറെ കാര്യങ്ങൾ കിട്ടുമായിരിക്കുമല്ലോ പുള്ളി ആയിട്ട് സംസാരിച്ചു. ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു കൊടുത്തിട്ടുണ്ട്, പ്രിയനങ്ങൾ ഫുൾ സ്ക്രിപ്റ്റ് അറിയാം. അപ്പൊ ഫുള്ള് വായിച്ചു കൊടുത്ത്, കാരണം സ്വാമീസ് ലോഡ്ജിൽ പ്രിയനങ്ങൾ താമസിച്ചിട്ടുണ്ട്. പ്രിയനങ്ങൾ സുരേഷ് കുമാർ അംഗങ്ങളും കൂടെ അവിടെ 9 നമ്പർ മുറിയിലാണ് താമസിച്ചെന്നാണ് നമുക്ക് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് പ്രിയനങ്ങളിന് വായിച്ചു കൊടുത്തു. അപ്പൊ പ്രിയ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത നറേഷൻ അതായിരുന്നു പ്രിയനങ്ങളുടെ അടുത്ത് പറഞ്ഞത്. കാരണം ഓരോ ചെറിയ സാധനങ്ങൾ വരുമ്പോഴും പ്രിയനങ്ങൾ ചിരിക്കും, എന്നിട്ട് എടാ അതിൽ നീ ഈ ഒരു സാധനം കൂടെ ആഡ് ചെയ്യും എന്നിട്ട് ചില സാധനങ്ങൾ പറയും. അപ്പോൾ അങ്ങനെ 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 അത് ഭയങ്കര ഇൻട്രാക്റ്റീവ് ആയിട്ട് പോയ. അപ്പോൾ എന്നോട് സ്റ്റുഡിയോയിലെ ചില സീക്വൻസ് വന്നപ്പോൾ എന്നോട് പ്രിയനങ്ങൾ പറഞ്ഞു, എടാ പണ്ട് സ്റ്റുഡിയോയിൽ നടന്നിട്ടുള്ളൊരു ഒരു കഥയുണ്ട്, അത് ഞാൻ നിന്നോട് പറയാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു പണ്ട് നടന്നിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് അങ്ങനെയേ പറഞ്ഞു. അപ്പോൾ ഞാനത് കഴിഞ്ഞ ഉടനെ പ്രിയനങ്ങളോട് ചോദിച്ചു, പ്രിയനങ്ങൾ ഇതെനിക്ക് ഉപകാരപ്പെടും, ഞാനിത് ആഡ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. നീ ആഡ് ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെ അതും കൂടെ ഒരു ഒരു സാധനം പ്രിയനങ്ങൾ പറഞ്ഞത് അങ്ങനെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ 9 നമ്പർ റൂമിൻ്റെ കഥ ഞാനും കുറേ കേട്ടിട്ടുണ്ട്. അതെ, നമ്മൾ ഈ പ്രൊഡ്യൂസർ ഓഫീസറൊക്കെ പോയിരിക്കുമ്പോൾ പഴയ ആളുകൾ ഒത്തുകൂടുമ്പോൾ ഇങ്ങനെ പറയാം, അത് ആ റൂമിൻ്റെ ഒരു കഥ വലിയ കഥയാണ് കേട്ടോ. അതെ, ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ഓഫീസിൽ വന്നിരിക്കുമ്പോൾ വലിയ സക്സസ്ഫുൾ സിനിമകൾ ചെയ്ത ആളുകളുടെ ആരംഭകാലത്തെ മുറിയാണ് അത്, 9 നമ്പർ മുറി. ഞങ്ങൾ റൂം നമ്പർ 9 ഇട്ടിട്ട് തന്നെയാണ് ധ്യാൻ്റെ അപ്പുൻ്റെയും സീൻ ഷൂട്ട് ചെയ്തത് സ്വാമീസ് ലോഡ്ജിൽ. സ്വാമീസ് ലോഡ്ജിൽ അല്ല ഷൂട്ട് ചെയ്തത്, പക്ഷെ അത് സെറ്റ് ചെയ്തപ്പോൾ റൂം നമ്പർ എന്ത് വെക്കണം എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ 9 വെക്കാൻ പറഞ്ഞു. അങ്ങനെ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. അങ്ങനെ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. ഇതിൽ ഒത്തിരി കഥാപാത്രങ്ങളുണ്ടല്ലേ, നമ്മൾ നിവിനാണെങ്കിലും നിവിൻ പോളി നിങ്ങളുടെ കൂട്ടുകെട്ടിലുള്ള എല്ലാവരും ഉണ്ട് എന്നുള്ള കാര്യത്തിന്. അത് പണ്ട് തൊട്ടുള്ള ആ ഗ്യാങ് അങ്ങനെ തന്നെ തുടർന്ന് പോകുന്നു. അതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. ആരെയും കൈവിടാതെ നിങ്ങൾ പോകുന്നുണ്ട്. അല്ല, ആരും നമ്മളെയും കൈവിട്ടിട്ടില്ല. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ കൂട്ടുകെട്ട് എങ്ങനെയാണ് നിലനിർത്തി പോകുന്നത് അഭിനീത്? അല്ല, ഇത് നമ്മുടെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് ഇവരെ എല്ലാവരെയും നമുക്ക് എല്ലാ പടത്തിലും കാസ്റ്റ് ചെയ്യാൻ ഒന്നും പറ്റില്ലല്ലോ. ഇവരും അവൈലബിൾ ആവണം, നമുക്കും പറ്റിയ ക്യാരക്ടേഴ്സ് ഓഫർ ചെയ്യാനുണ്ടാവണം. ഈ പടത്തിൽ അതെല്ലാം വന്നു, അതാണ് അതിൻ്റെ കാര്യം. ഈ പടത്തിൽ ഇവർക്ക് എല്ലാവർക്കും ഉള്ള സ്പേസ് ഉണ്ടായിരുന്നു, അത്രയധികം ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇവരെയൊക്കെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു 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 രീതി ഉണ്ടല്ലോ. ഇപ്പം നീരജിനെ ആണെങ്കിലും നിവിനെ ആണെങ്കിലും നമ്മൾ സ്ക്രീനിൽ കാണാൻ, ബേസിലിനെ ആണെങ്കിലും നമ്മൾ സ്ക്രീനിൽ കാണാൻ ആഗ്രഹിക്കുന്ന പൊസിഷനിലാണ് നമ്മൾ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവർക്കത് കറക്റ്റായിട്ട് വന്നത്. അപ്പോൾ പിന്നെ ഭാഗ്യം കൊണ്ട് നമ്മൾ ഒക്ടോബറിലും ഡിസംബറിലും ഇത് ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ ഇവരുടെ എല്ലാവരുടെയും ഡേറ്റ്സ് നമുക്ക് ഒരുമിച്ച് കിട്ടി. ഒരു സീൻ ഉണ്ട് അതിനകത്ത് അപ്പുണ്ട്, പ്രണവുണ്ട്, പിന്നെ ബേസിലുണ്ട്, ധ്യാനുണ്ട്, അജുണ്ട്, കല്യാണി, അല്ല ഇത്രയും പേര്, കല്യാണിയുണ്ട്, ശരിയാ, ആ റൈറ്റ്. ഇത്രയും പേരെ വെച്ചിട്ട് നമ്മളൊരു ബ്ലോക്ക് വെക്കുമ്പോഴേ ഇത്രയും പേര് അന്ന് അവൈലബിൾ ആവണമല്ലോ. അപ്പം അത് ഈസി അല്ലല്ലോ അത്രയും ആർട്ടിസ്റ്റിന്. ഇപ്പം അജുവിൻ്റെ ഒരു ഷോട്ട്, നമ്മൾ അജു നടന്നു വരുന്നൊരു ഷോട്ട് എടുക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ബേസിയും നിവിനും ഒക്കെ ചുമ്മാ നിൽക്കുന്നുണ്ട്, അവർ സംസാരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. ഇങ്ങനെ നമുക്ക് ഇന്നത്തെ കാലത്ത് ഷൂട്ട് ചെയ്യാൻ പാടാം, കാരണം അവൈലബിലിറ്റി ഇഷ്യൂ ഉണ്ട്, വലിയ പ്രശ്നമുണ്ട്. ആ ഇത് നമുക്കിതെല്ലാം കിട്ടിയിട്ടുണ്ട്. ഒരു പെർട്ടിക്കുലർ പോർഷൻ ആക്ടേഴ്സിൻ്റെ നമ്മളിവിടെ ആ സീനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇവരെല്ലാവരും ഉണ്ട്. ഞാൻ അങ്ങനെ വർക്ക് ചെയ്തൊരു പടം കുഞ്ഞിരാമായണം. കുഞ്ഞിരാമായണത്തിൽ ഇപ്പോൾ കുഞ്ഞിരാമനും കുട്ടനും തമ്മിൽ സംസാരിക്കുകയാണെങ്കിൽ ബാക്കി ക്യാരക്ടേഴ്സ് ഒക്കെ അവിടെ ഉണ്ട്, ചുറ്റുമൊക്കെ ചുറ്റുമുണ്ടല്ലോ, ചുറ്റുമുണ്ട്. അത് അങ്ങനെ നമുക്ക് ഷൂട്ട് ചെയ്യാം. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരിക്കലും കിട്ടില്ല ഇവരെല്ലാവരും ഒരുമിച്ച്. ഇല്ല ഇല്ല, അതും ഒരു ഭാഗ്യമായിട്ട് മാറിയിട്ടുണ്ട് അല്ലേ. അതെ.